ഹലോ ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ് എഗ് ബുർജി അല്ലേ. എഗ് ബുർജി ഇത്തിരി ഡ്രൈ ആണല്ലോ. അതിനെ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് ഗ്രേവി ആക്കാൻ നോക്കിയാൽ വെള്ളം വേറെയും എഗ്ഗ് വേറെയും ആയിട്ട് കിടക്കും. തീരെ കോമ്പിനേഷൻ കിട്ടില്ല. നമ്മൾ ഒത്തിരി പേരൊക്കെ ഉണ്ടാകുമ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്കൊരു ഗ്രേവിയോട് കൂടെ എഗ് ബുർജി സെർവ് ചെയ്യാനായിരിക്കും താല്പര്യം അല്ലേ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഗ്രേവിയോട് കൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റുക എന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പായി നമ്മുടെ മന്തി റെസിപ്പി എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ വോയിസ് ഓവർ കൊടുത്തത് ഒരുപാട് ലാഗായിപ്പോയി. അതിന് എല്ലാവരോടും സോറി. നല്ല റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്, എല്ലാവരും കാണണം. പിന്നെ അതിന് നല്ല അരി തന്നെ തിരഞ്ഞെടുക്കാൻ ആരും മറക്കരുത്. സാധാരണ ബസ്മതി പച്ചരി എടുക്കരുത്. അതുപോലെ കുങ്കുമപ്പൂ ചൂടുള്ള പാലിലോ വെള്ളത്തിലോ കലക്കി ഒഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ റൈസിന് ഇതുപോലെ നല്ല കളർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയ റെസിപ്പി കണ്ടു നോക്കാം. ഞാനിവിടെ 5 എഗ്ഗ് കൊണ്ടുള്ള റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയ ശേഷം 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ചൂടായാൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 വലിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവാള കരിഞ്ഞു പോവാതെ നന്നായി സോഫ്റ്റായി കിട്ടും. ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി സവാള നന്നായി വഴറ്റി സോഫ്റ്റായി കിട്ടിയാൽ 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും നന്നായി സോഫ്റ്റായി കിട്ടി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതല്ലെങ്കിൽ എഗ് മസാല പൗഡർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മാറ്റി വെച്ച കോഴിമുട്ട ഓരോന്നായി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ 5 കോഴിമുട്ടയും ചേർത്ത് കഴിഞ്ഞു. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. സൈഡിൽ വരുന്ന കോഴിമുട്ടയൊക്കെ നന്നായി ഒന്ന് എടുത്ത് മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് ബുർജി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് ഗ്രേവി ആക്കാം. അതിനു വേണ്ടി ആദ്യം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെള്ളം തിളക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് കോൺഫ്ലോർ കലക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയാണ്. കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് തിളപ്പിക്കാം. ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാകും. കോൺഫ്ലോർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ എഗ് ബുർജി ഗ്രേവി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടുത്ത തവണ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. താങ്ക് യു.